മധുര ചിലമ്പാട്ടത്തിനെ കുറിച്ചൊക്കെയുള്ള ഒരു കഥ കൂടി ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുകയാണ്. അതെ, രാജ്കുമാർ എത്തിക്കുന്നുണ്ട്. മധുരയെ കുറിച്ച് പറയുമ്പോൾ ഇത്തവണത്തെ CPIM-ന്റെ പാർട്ടി കോൺഗ്രസ് മധുരയിലാണ് നടക്കുന്നത്. അങ്ങനെ ഇത്തവണ മധുരയ്ക്ക് കുറെ രാഷ്ട്രീയ പ്രാധാന്യം കൂടി നമ്മുടെ മുൻപിലുണ്ട്. ഏതായാലും മധുരയിലെ ചിലമ്പാട്ടം എന്ന് പറയുന്നത് ഒരു ആയോധന കലയാണെന്നാണ് എൻ്റെ ചെറിയ അറിവ്. ചില മധുര ഈ തമിഴ് ചരിത്രത്തിലൊക്കെ ചിലമ്പാട്ടത്തെ കുറിച്ചൊക്കെ ഒരുപാട് പരാമർശങ്ങൾ പലയിടങ്ങളിൽ നമുക്ക് മധുരയിലേക്കാണ് മധുരയുടെ ചിലമ്പാട്ടത്തിന്റെ ചരിത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് DYFI-യുമായി ബന്ധപ്പെട്ടാണ് നമുക്കത് പറയാനുള്ളത്. എന്തായാലും കണ്ടുവരാം. ഇതൊരു ശാരീരികമായ പരിശീലനം മാത്രമല്ല, മനക്കരുത്തിൻ്റെ കൂടി ഒരു വേദിയാണ്. ഒരു പ്രശ്നത്തെ എങ്ങനെ നേരിടാം, സാഹസികമായി എങ്ങനെ മുന്നോട്ട് പോകാം, ജീവിതത്തെ കരുപ്പിടിപ്പിക്കാനുള്ള DYFI-യുടെ ഒരു ശ്രമം. ഇതിനോടകം 1200 പേരെയാണ് ഇവർ ഇങ്ങനെ പരിശീലിപ്പിച്ച് ഇപ്പോൾ മധുരയിൽ മുന്നോട്ട് പോകുന്നത്. ഇത് ഒരു തീനാളം പോലെ മധുരയാകെ വ്യാപിക്കുന്നു. സ്വയരക്ഷയ്ക്കും മാനസിക ശാരീരിക ശക്തിക്കും BC 4-ാം നൂറ്റാണ്ടിലെ തമിഴ് ജനതയുടെ സ്വന്തം മാർഷ്യൽ ആർട്സ് DYFI ഏറ്റെടുത്തു. പയറ്റും ചുവടുകളും പലതും കടന്നവർ വീരന്മാരാകുന്നു. ആത്മവിശ്വാസം കൂടിയതോടെ ഏത് പ്രതിബന്ധങ്ങളെയും നേരിടാനും ഇവർ തയ്യാറായി. DYFI இந்திய ஜன வாலிபர் சங்கம் கரெக்டாக போதைக்கு எதிராக பிரித்தானியபுரத்தில் ஆரம்பித்த இந்த வகுப்பு கிட்டத்தட்ட 8-9 வருஷங்களில் 10 சென்டராக மாறி இருக்குது. மதுரை நகர் மாவட்டங்களில் மட்டும் 10 இடங்களுக்கு பேஸாக போதைக்கு எதிராகன்ற ஒரு கோஷத்தோட இந்திய ஜன வாலிபர் சங்கம் தொடர்ச்சியாக அந்த வகுப்புகள் நடத்திட்டுருக்கு. அந்த காலத்தில் போதைகள் அதிகமாக இருந்த ஏரியாக்களில் ஆரம்பித்த இந்த வகுப்பு மதுரை முழுக்க இந்த வகுப்பு போனதுனால சின்ன பசங்க எல்லாம் ஆர்வமாக வந்து கலந்துக்கிறாங்க. அதர் பார்ட்டியில் இருக்கிற பசங்களும் அவங்க பேரண்ட்ஸ் நம்பி நம்மகிட்ட விடுறாங்க. ஏன்னா ஒரு ஒழுக்கத்தின் அடிப்படையில் இந்த வகுப்பு தொடர்ச்சியாக நடந்துக்கிட்டு இருக்குது. நம்ம பசங்க மாநில அளவில் தேசிய அளவில் பங்கேற்ற பசங்கள்லாம் இருக்காங்க. அவங்களுக்கான இலவச வகுப்பு தொடர்ச்சியாக நடந்துக்கிட்டே இருக்கிறதுனால அவங்க பேரண்ட்ஸ் எல்லாருமே ஒரு பெரிய விழாவை இது பண்ணுறாங்க. മധുര ബത്തിനിയപുരത്ത് ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാൻ DYFI യൂണിറ്റ് തുടക്കമിട്ട ചിലമ്പാട്ട പരിശീലനം വിജയിച്ചതോടെ മധുര ജില്ലയാകെ ഇപ്പോൾ വ്യാപിച്ചു. കഴിഞ്ഞ 10 വർഷത്തിൽ 1200 പേർക്ക് ചിലമ്പാട്ടത്തിൽ ശാസ്ത്രീയ പരിശീലനം നൽകി. இந்த தற்காப்பு கலையை கற்றுக்கிறனால நமக்கு வந்து நிறையா யூஸ்ஃபுல் இருக்குது. இப்போ நம்மளை வந்து யாராவது அட்டாக் பண்ண வந்தாங்கன்னா அந்த தற்காப்பு கலையை வச்சு நம்ம திருப்பி வந்து அட்டாக் பண்ணலாம். ஸோ நம்மளை வந்து நம்மளோட இதை வந்து நம்ம சேஃப் பண்ணிக்கிற மாதிரி இருக்குது இந்த தற்காப்பு கலை கட்டு. நான் வந்துட்டு வெளியே போகிறப்ப ரொம்ப ஸ்ட்ராங்காகவும் ரொம்ப பிரேவாகவும் ரொம்ப நம்பிக்கையும் எனக்கு கிடைக்கிது. ரொம்ப நம்பிக்கை கிடைக்கிது. நான் வந்துட்டு ஸ்கூலில் இந்த மாதிரிலாம் சுற்றுறதை பார்த்து என்னோடய ஃப்ரெண்ட்ஸ் எல்லோரும் வந்து கற்றுக்குறாங்க. நான் வந்துட்டு சுற்றுறனால வந்துட்டு எனக்கு நிறைய பிரேவ்னஸ் எல்லாமே கிடைக்கும். ശ്രദ്ധേയമായ കാര്യം, രാഷ്ട്രീയ ഭേദമന്യേ യുവതിയുവാക്കൾ DYFI-യുടെ ചിലമ്പാട്ട പരിശീലനത്തിൽ പങ്കുചേരുന്നു. ചിലമ്പാട്ടം എന്ന് പറയുന്ന ഒരു ആയോധന കല, അത് ഇവർ മയക്കുമരുന്നിനെതിരെയുള്ള ഒരു ആയുധമായിട്ടാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. സ്വയരക്ഷയ്ക്ക് മാത്രമല്ല, മയക്കുമരുന്നിനെതിരെയുള്ള ഒരു വലിയ പ്രതിരോധം. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.